Bismillahirrahmanirrahim. Elhamdülillahi Rabbil alemin. Ve salatu ve selamu ala seyyidina Muhammedin. Ve alihi ve sahbihi ecma'in. Amma ba'du. Merhum Seyyid-i Fadıl. Fukuha Tangıl. Koykol. Merkez-i Sakafet-i Süneyye'de Adya Gattatil Tanne Adinde Pracharanatilum Pravartanatilum Nyangal Moonu Vera Ayrıdın Dubai Rekku Vaya Onu Seyyid Abdul Qadir Lahdal Avayrıdın മറ്റൊന്ന് സെയ്ദ് ഫദൽ പൂക്കോയ തങ്ങൾ ജിഫരി ഹൗസ്, ഒന്ന് ഞാനും. അങ്ങനെ അന്നു മുതൽ മർക്കസുമായി വളരെയധികം ബന്ധമുള്ള ആളാണ് മഹാനായ തങ്ങൾ അവർക്ക്. അതിന് മുമ്പ് തന്നെ എനിക്ക് പരിചയമുണ്ട്. കോഴിക്കോട് ഹിദായത്തു സുബിയാൻ മദ്രസയിലും അതുപോലെ മറ്റ് മദ്രസത്തുൽ അൻസാറിലും എല്ലാം പല പരിപാടികൾക്കും പോകുമ്പോൾ തങ്ങളെ കൊണ്ടുവരും, ദ്വാരപ്പിക്കും. അങ്ങനെ എനിക്ക് പരിചയമുണ്ടെങ്കിലും ഈ യാത്രക്കാണ് കൂടുതൽ ഞങ്ങൾ അടുത്തത്. ഈ യാത്രയ്ക്ക് വേണ്ടി വിസ കിട്ടാൻ മാഹിയിലെ മൂസ ഹാജിയെ പോയി കാണാനും അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് മറ്റൊരാളെ കാണാനും എല്ലാം പോയത് ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ്. അതിനെ തുടർന്ന് ആണ് പിന്നെ യാത്ര ഉണ്ടാവുകയും ആ യാത്രയിലാണ് മർക്കസിൻ്റെ തുടക്കമുണ്ടായത്. തങ്ങൾക്ക് ഒരല്പം സുഖമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പുറപ്പെടുന്നതിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പ് ഇങ്ങോട്ട് തിരിച്ചു പോന്നിരുന്നുവെങ്കിലും ബാക്കിയുള്ള എല്ലാ പ്രവർത്തനത്തിലും മർക്കസിൻ്റെ പ്രവർത്തനത്തിൽ തന്നെയാണ് തങ്ങളുണ്ട്. എല്ലാ സമയവും മർക്കസിന് വേണ്ടി വിനിയോഗിച്ചിരുന്ന ആളാണ്. കോഴിക്കോടാണ് സുന്നികളും മുജാഹിദുകളും തമ്മിൽ 12 ദിവസം കുറ്റിച്ചറയിൽ ഗണ്ണന പ്രസംഗവും വാദപ്രതിവാദവും എല്ലാം നടന്നു. ആ 12 ദിവസവും ഞങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട മർഹൂം വാണിയമ്പലം അബ്രഹാം മുസ്ലിയാർ, മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, മർഹൂം ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ, ഞാൻ തുടങ്ങി സമസ്തയുടെ പ്രധാനപ്പെട്ട ആരിമീങ്ങളെല്ലാം പകൽ സമയത്ത് താമസിച്ചിരുന്നതും കിതാബും ധാരാളം ചെയ്തിരുന്നതും എല്ലാം ജിഫ്രി ഹൗസിലാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ചെയ്ത് തന്നിട്ടുണ്ട്. തങ്ങളുടെ വീട് അന്നൊരു മദ്രസ പോലെ, ഒരു കോളേജ് പോലെ എല്ലാ ആരിമീങ്ങൾക്കും എല്ലാ സുഹൃത്തുക്കൾക്കും വരാനുള്ളവരും കേന്ദ്രം പോലെയാണ് തങ്ങൾ നീക്കി വെച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, ആ ഒരു അവസ്ഥ മരിക്കുന്നവരെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. മർക്കസ് എന്നത് തങ്ങളുടെ ജീവനായിരുന്നു. അതുകൊണ്ട് ഞാനും തങ്ങളുമായി വളരെ കൂടുതൽ ബന്ധം ഉണ്ടായിട്ടുണ്ട്. ഓപ്പറേഷന് പോവുകയാണെങ്കിൽ എന്നോട് ചോദിക്കും, ഫോട്ടോ എടുക്കാൻ അതുപോലെ സ്കാൻ ചെയ്യാനും ഇതൊക്കെ എന്നോട് അഭിപ്രായം ചോദിച്ചിട്ട് എന്നെയും കൂട്ടിയാണ് പോയിരുന്നത്. ഞാനും പോവും. അങ്ങനെ ചികിത്സയിലും എല്ലാ പ്രവൃത്തിയിലും ഞങ്ങൾ വളരെ ഒത്തൊരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച് ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ ബന്ധം നിലനിർത്തിയിട്ടുണ്ട്.
പക്ഷേ അള്ളാഹുവിൻ്റെ സാബിഖായ ഖളാ വന്നപ്പോൾ മഹാനവരുകൾ നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. അള്ളാഹു അവരുടെ ഖബർ സ്വർഗതോ ബാക്കി കൊടുക്കട്ടെ, അവരുടെ ദർജ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് പിന്നീട് ഒരിക്കൽ ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ചരിത്രം ഫുള്ളായി എഴുതി തന്നെ പ്രസിദ്ധീകരിക്കും. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു റഹ്മത്തും ബർക്കത്തും ചെയ്തു കൊടുക്കട്ടെ. അവർക്കെല്ലാം അള്ളാഹു തആല സനാമത്തിന് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് അവിടുത്തെ ആണ്ട് ദിനമാണ്, ഉറൂസ് ദിനമാണ്. എല്ലാവരും പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് യാസീൻ ഓതിയും അല്ലാതെ ഖുർആനിലെ ആയത്തുകൾ ഓതിയും സ്വലാത്ത് ചൊല്ലിയും ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തആല അവരുടെ ഖബർ വളരെ വിശാലമാക്കി കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. അള്ളാഹു തആല അവരെയും നമ്മളെയും ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വാലിഹി വസാബി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.